ഒരു സംഭവം ഉണ്ടാവുമ്പോ സത്യം തിരിച്ചറിഞ്ഞ നരൻ പിന്നെ മരണം വരെ മോചിതയോട് കടപ്പാടുണ്ടാവേണ്ടവനാ. എന്നാൽ അങ്ങനെയൊന്നും അയാൾ ഇന്ന് പ്രതീക്ഷിക്കണ്ട. നന്ദി കെട്ടവരായി പോയി എന്നതാ അച്ഛന്റെ മക്കളുടെ പരാജയം. അതറിയാവുന്നതുകൊണ്ടാണ് ഞാൻ കൊല്ലാൻ തീരുമാനിച്ചത്. എന്നാൽ അവിടെയും നന്ദനല്ലെ രക്ഷകനായത്. നന്ദി പ്രതീക്ഷിച്ചല്ല ഞാൻ ഒന്നും ചെയ്തത്. നരൻ മരിച്ചാൽ മകനെ കൊന്നു എന്ന കുറ്റബോധം എന്നും അച്ഛനുണ്ടാവും. അതൊഴിവാക്കാൻ ഞാൻ ഇങ്ങനൊരു സഹായം ചെയ്തു എന്നേ ഉള്ളൂ. എന്നാലും ഇത് വേണ്ടിയിരുന്നില്ല. സ്വന്തം പെങ്ങൾക്കില്ലാത്ത സിമ്പതി മോചിതയ്ക്കും വേണ്ടായിരുന്നു. മോനെന്തായാലും എത്രയും പെട്ടെന്ന് അവളെ അവളുടെ വീട്ടിൽ കൊണ്ടു നിർത്തിയിട്ട് മോൻ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ നോക്ക്. അവിടെ ഇപ്പോ മോനെ ആവശ്യം. അത് തന്നെ എന്റെയും തീരുമാനം. എന്നോ വഴിതെറ്റി വന്ന ഒരുവൾ എന്റെ ജീവിതത്തിലേക്ക് വന്നു. അവൾ കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. അവൾ അവളുടെ വഴിക്ക് പോട്ടെ. ശരി. വളരെ നല്ലൊരു പയ്യനായിരുന്നു. പക്ഷേ ജാതകത്തിൽ ഭാര്യാസ്ഥാനം അത്ര തൃപ്തികരമായിരുന്നില്ല. അതാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നന്ദനിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് പോണോ? എന്താ കാര്യം അറിയില്ല. നിന്നെ കാണാൻ വന്നില്ലേ? ഇല്ല. കള്ളം പറയരുത്. അല്ല, നീ ഇപ്പൊ എന്ത് പറഞ്ഞാലും അവൻ വിശ്വസിക്കാനൊന്ന് പോകുന്നില്ല. പിന്നെ നിനക്ക് തെളിവ് നിർത്താൻ പറ്റും. എന്ന് വെച്ചാ ലോഹ്യത്തിലായിരുന്നപ്പോ എല്ലാം നിന്റെ മുമ്പിൽ വിളമ്പിയല്ലോ. അത് നീ സമയവും സന്ദർഭം അനുസരിച്ച് എടുത്തടിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ ഒരു ഓർമ്മപ്പെടുത്തൽ. നന്ദികേട് കാട്ടിയ വെച്ചേക്കത്തില്ല നിന്നെ ഞാൻ. കൊല്ലണമെങ്കിൽ കൊല്ലാം. മരണം ഉറപ്പിച്ചതാ. ജീവൻ തിരിച്ചു കിട്ടിയത് നിന്റെ കൈ കൊണ്ട് ചാവാനായിരിക്കും. ഞാൻ നിന്നെ കൊന്നാലും കൊലയാളി നന്ദനോ നിന്റെ അച്ഛനോ ഒക്കെ തന്നെയായിരിക്കും. അങ്ങനെ എല്ലാവരും വിധി എഴുതു. അതുകൊണ്ട് വേണമെങ്കിൽ ധൈര്യത്തോടെ എനിക്ക് ആ കർമ്മം ചെയ്യാം. എന്നിട്ടും ജീവൻ തിരിച്ചു തരുമ്പോ പിന്നിൽ നിന്ന് കുത്തിയാ പിന്നെ നിന്റെ നാവ് ചലിക്കില്ല. ഞാനായിട്ട് ആരോടൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷേ എത്ര കാലം എനിക്ക് കള്ളക്കഥകളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും? ഇവിടെ മാത്രമല്ലടാ, വേറെയുണ്ട് ഏഴെട്ട് ഭാര്യമാരെനിക്ക്. എവിടെയും പിടികൂടില്ല. ചെറിയൊരു പാളിച്ച പറ്റിയത് ഇതേ ഇവിടെ മാത്രമാണ്. ഒരേ ജില്ലയിലുള്ള ആരെയും ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിക്കാറില്ല. എന്നാ കാഞ്ഞിരപ്പള്ളിയിലുള്ള ലീന വളരെ യാദൃശ്യമായിട്ട് തിരുവനന്തപുരത്ത് വന്നു. അതുകൊണ്ടാ എന്റെ കണക്കൂട്ടിൽ ചെറുതായിട്ടൊന്ന് തെറ്റിയത്. എന്നിട്ടും അവിടെ ഞാൻ കേടൊന്നും കൂടാതെ പിടിച്ചു നിന്നു. അങ്ങനെ വളരെ സൂക്ഷ്മമായിട്ട് ഓരോ ചൂടും മുന്നോട്ട് വയ്ക്കുന്ന എന്നെ നിന്നെപ്പോലൊരു നാലാംകട ഗുണ്ട വന്ന് നിലംബരിച്ചാക്കാൻ നോക്കിയാൽ അതെനിക്ക് സഹിക്കാൻ പറ്റൂടാ. അപ്പൊ പിന്നെ നീ മരിച്ചു കിടക്കുന്നത് കാണുന്നതായിരിക്കുമല്ലോ എനിക്ക് സുഖം. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി കിടക്ക. കേട്ടോടാ,
ഇടയ്ക്ക് വരാം. വന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അവലോകനം ചെയ്തുകൊണ്ടിരിക്കാം. ഹോസ്പിറ്റലിൽ പോയി ആ നരഭോജിയെ കണ്ടു. അവനെ കണ്ടപ്പോ അച്ഛന്റെ മുഖം ഓർമ്മ വന്നത്. അവൻ അപകടാവസ്ഥയൊക്കെ തരണം ചെയ്ത് എഴുന്നേൽക്കാവുന്ന പരുവത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അവൻ എന്നെ കണ്ടപ്പോ ചോദിച്ചു അമ്മായച്ചൻ സുഖമായിട്ടിരിക്കുന്നുവെന്ന്. അവന്റെ സർജറി കഴിഞ്ഞ വയറ്റിലിട്ട് ഇടിച്ചു കൊടുക്കാനാ തോന്നിയത്. പിന്നെ നിയന്ത്രിച്ചു. അവന്റെ ആ ചോദ്യം കേട്ടപ്പോ മുതൽ അച്ഛനെ കാണാൻ തോന്നിയതാ. അച്ഛൻ ഇവിടെ ഇല്ല. ആ സി ഐ സാറിന്റെയും സുധാകരൻ സാറിന്റെയും കൂടെ നടക്കാൻ പോയതാ. അത് കേട്ടപ്പോ ശരത്തേട്ടന്റെ മുഖം എന്താ വല്ലാതായത്? അല്ല, ഞാൻ പറഞ്ഞല്ലോ അച്ഛനെ കാണാൻ വേണ്ടി ഓടി വന്നതാ. അവൻ ഓരോന്ന് പറഞ്ഞപ്പോ ഉള്ളിലെ ഭാരം കൂടി. അങ്ങനെ വരുമ്പോ അച്ഛനെ വന്നൊന്ന് കാണുകയും അച്ഛന്റെ അരികിലിരിക്കുകയും ചെയ്യുമ്പോ ആകെ ഒരു ആശ്വാസമാ. അത് ശരത്തേട്ടന്റെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചുപോയതുകൊണ്ടായിരിക്കും. അതെ അതെ, അച്ഛനില്ലാത്തതിന്റെ എല്ലാ കുറവും ഉണ്ടടാ നിനക്ക്. അച്ഛന്റെ കാര്യം പറഞ്ഞപ്പോ ശരത്തേട്ടന് സങ്കടം വന്നോ? കുറച്ച്. അതിനുശേഷം അച്ഛനെന്ന് വിളിക്കാൻ ഒരാളുണ്ടായത് എന്റെ വിവാഹത്തിന് ശേഷമാ. ഒന്നല്ലടാ, അതിനുശേഷം ഒരുപാട് അച്ഛന്മാര് നിനക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛന്ന് വിളിക്കുന്നതിന്റെ സുഖം ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടെന്താ, മടങ്ങി വന്നപ്പോ തളർന്ന അച്ഛനെ അല്ലേ കാണേണ്ടി വന്നത്? അല്ല, സി എസ് ആർ വന്നിട്ട് ഇവിടെ കൂടുതൽ ഇരുന്നായിരുന്നോ? തന്നോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ശരത്തേട്ടനെ കൂട്ടി വീട്ടിലോട്ട് ചെല്ലണമെന്ന് വീണ്ടും പറഞ്ഞു. അതെ, അച്ഛന് നടക്കാൻ പോണമെങ്കിൽ ഞാൻ കൂട്ടുപോയിക്കോളാം. ആ സി എസ് ആറും സുധാകരൻ സാറും ഒക്കെ അടുപ്പക്കാരാണെങ്കിലും മരുമകൻ കയറി എന്നതുപോലെ അവരാരും കയറിയണമെന്നില്ല. അതുകൊണ്ട് ആ ജോലി ഞാൻ ഏറ്റെടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. അല്ല, ഇനി എങ്ങോട്ട് പോവാ? അച്ഛനെ കാണാനാ വന്നത്, കണ്ടില്ലല്ലോ. ഇനി അകത്തിരുന്ന ശ്വാസം മുട്ടല്. ഇനിയും അച്ഛനെ കൊലയ്ക്ക് കൊടുക്കാൻ നടക്കുമോ അവൻ? അതിന് സി എ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനെ ഭയക്കുന്നത്? ഇവിടുന്ന് മുങ്ങുന്നത് വരെ എല്ലാം ഭയത്തോട് നോക്കി കണ്ടേ പറ്റൂ. നിത്യേനുള്ളി നടപ്പൊക്കെ അവസാനിച്ചനെ. ഇപ്പോഴേ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ സാമദ്രോഹി കുറച്ചുകൂടെ ബുദ്ധി കാണിച്ചിരുന്നെങ്കിൽ. അന്ന് വിശ്വനാഥനുമായി നടക്കാൻ ഇറങ്ങിയപ്പോ അവന്റെ കത്തി ശരിക്കുന്ന തട്ടിയിരുന്നെങ്കിൽ അയാളുടെ നടപ്പ് അവിടെ അവസാനിച്ചനെ. അണപ്പും. എന്നാ കിഴങ്ങനെ വിശ്വസിച്ചു പോയതാ നമുക്ക് പറ്റിയ തെറ്റ്. അവനെ എന്തിനടാ നീ പിണക്കിയത്? കരള് കിട്ടാതെ അവൻ കരഞ്ഞ തീരുമെന്ന് അല്ലയോടെ വിചാരിച്ചത്. എന്നാ അവിടെ വേറൊരു ദ്രോഹി അവന്റെ സഹായത്തിന് എത്തിയില്ലയോ? അവന്റെ പെങ്ങൾക്ക് അവനെ സഹായിക്കായിരുന്നു, അവളത് ചെയ്തില്ല. അപ്പോഴും ആശ്വസിച്ചു അവന്റെ പണി തീരുവെന്ന്. എന്നാ അവിടെയും തട്ട് കിട്ടിയത് നമുക്കാ. ഇനിയിപ്പോ നരൻ സത്യങ്ങൾ അറിയൂ, അതിലൂടെ മോചിതി അവനെ തമ്മിൽ അടുക്കൂ. അങ്ങനൊരു ഭീതിയല്ല ഞാൻ. അതിന്റെ ഇടയിൽ ആ കളവൻ സി ആയിട്ട് നടപ്പ് തുടങ്ങിയത്. നരൻ പറയുന്നൊന്നും ആരും വിശ്വസിക്കത്തില്ല. അത് ശരിയായിരിക്കാം, എങ്കിലും ഒരുപാട് തവണ പറയുമ്പോ ഇത്തിരിയെങ്കിലും വിശ്വസിച്ചാലോ? എടാ, ഈ പറയുന്ന സി ഐ വെഡിങ് ആനിവേഴ്സറിക്ക് വിളിച്ചിട്ടൊന്നും ഞാൻ പോയിട്ടില്ല. അതുപോലെ തന്നെ അങ്ങേര് പലപ്പോഴും വീട്ടിൽ കയറി വരുമ്പോ ഞാൻ ഒഴിഞ്ഞു മാറി നിൽക്കുക.
ഇപ്പൊ സംശയമൊന്നുമില്ല. എങ്കിലും ഒരു കരടുള്ളി ചെന്നാ പിന്നെ സംശയിച്ചു തുടങ്ങും. അതാ ഞാൻ ഭയക്കുന്നത്. കൂടിപ്പോയ 2 മാസത്തെ ആക്ടിങ്, അത് കഴിഞ്ഞാ നീ സ്വതന്ത്രനായല്ലോ. അതിനിടയില് നരൻ എന്ന് പറയുന്നവൻ എന്റെ മാറു പിളർക്കുമെന്ന എനിക്ക് പേടി. ശരത്തെ, ഭയന്ന പെട്ടെന്ന് കള്ളത്തരം പിടിക്കപ്പെടും. അത് ഒഴിവാക്കിയാണ് വേണ്ടത്. എനിക്ക് എന്നെ തന്നെ ചില നേരത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലടാ. പ്രത്യേകിച്ച് ആ സിഎ ഒക്കെ വീട്ടിലേക്ക് വരുമ്പോ ഞാൻ ആകെ പതറിപ്പോവുക. രോഹിണി ശ്രദ്ധിക്കുന്നുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. ആ സംശയമൊക്കെ മാറ്റിവെച്ചിട്ട് എത്രയും പെട്ടെന്ന് നീ കിട്ടാനുള്ളത് പിടിച്ചെടുക്ക. ശരത്തെ ചോദിക്കുന്നുണ്ട്, പിന്നെ ഓവറായ സംശയം കൂടത്തില്ലയോ? അതുകൊണ്ട് പണത്തിനോട് ആർത്തി കാട്ടാൻ പറ്റത്തില്ല. പരിങ്ങി നിന്ന് കാര്യം സാധിച്ചിട്ട് പോണം. അത് ഞാൻ അറിഞ്ഞായിരുന്നു. അവളുടെ വയറ്റിൽ എന്തോ മുഴയാണെന്ന്. ചെലപ്പോ അവളുടെ കിഡ്നിയും അടിച്ചു പോയിട്ടുണ്ടാവും. നരേട്ടന്റെ കരള് ഡാമേജ് ആയപ്പോ ഏട്ടൻ ചത്തു പോണേന്ന് പറഞ്ഞ് അവൾ ഒരുപാടൊന്ന് സന്തോഷിച്ചു കാണും. അതിന് ദൈവം കൊടുത്ത കൊട്ട. എന്തായാലും എനിക്ക് തൃപ്തിയായി. എനിക്ക് ചില സംശയങ്ങളുണ്ട്. എന്ത്? അതിപ്പ പറഞ്ഞാ ശരിയാവില്ല. ഏതായാലും ചത്തുപോകുന്ന കരുതിയെടുത്തൊന്നും എഴുന്നേറ്റല്ലോ. അത് തന്നെ മഹാഭാഗ്യം നരേട്ട. എങ്കിലും നീ എന്നെ സഹായിച്ചില്ലല്ലോ. ഞാൻ സഹായിച്ചില്ലെങ്കിൽ എന്താ? സഹായിക്കാൻ വേറെ ആള് വന്നില്ലേ, പിന്നെന്താ കുഴപ്പം? എന്നാലും നീ ആ സമയത്ത് ഓടി വിളിച്ചത് ഒട്ടും ശരിയായില്ല. നരേട്ടാ, ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. കരള് ദാനം തരുന്നതിനേക്കാൾ ശക്തി ഉണ്ടാവും ആ സമയത്ത് പ്രാർത്ഥനയ്ക്ക്. നീ അന്ന് പോയേ. എല്ലാം കഴിഞ്ഞ ശേഷം വന്ന് വാചാടിക്കരുത്. ഞാൻ ചത്തങ്കി എന്നെ ദയിപ്പിച്ചിട്ട് മാറിയെന്ന് ചിരിച്ചാണ്. അതാ എന്റെ അനിയത്തി. എന്നാ ഒരാള് ചാവാൻ പോവുക. എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം എന്ന തോന്നല് വേണ്ടേ? അതില്ലല്ലോ. സത്യം പറഞ്ഞാ നിന്നെ കാണുന്നത് എനിക്കിപ്പ കലിയ. നീ ഇങ്ങോട്ട് വരാതിരുന്ന അത്രയും നല്ലത്. നരേട്ടനെ ഇവിടെ കുത്തിക്കൊണ്ടിട്ട് അച്ഛനോട് ഇതിനേക്കാളും സ്നേഹമായിരിക്കും. അങ്ങേരോട് എനിക്കിപ്പോ വെറുപ്പ് തോന്നുന്നില്ലടി. അങ്ങേരെ എന്നെ കുത്തിയെങ്കി അതിനു മുമ്പ് ഞാൻ അങ്ങേരെയും കുത്തി പുഴയിൽ എറിഞ്ഞതല്ലേ? നിനക്ക് ഞാൻ ഒരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ടല്ലേ നീ എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്തത്? എന്തിനാ വേണ്ടാത്ത പണിക്കൊക്കെ നടക്കുന്നത്? നന്ദേട്ടനെ നന്ദേട്ടന്റെ അച്ഛനെ ഒക്കെ കൊല്ലാൻ നോക്കിയതല്ലേ ഇപ്പൊ കുരിശായത്? മാന്യമായിട്ട് തട്ടുകടയിൽ നിന്നെങ്കി കാശുണ്ടാക്കായിരുന്നു. ഇത് തട്ടാ നടക്കുന്നു. നീ എന്നെ ഇത് പറയണം. നീ കൂടുതൽ സംസാരിക്കുന്നു വേണ്ട. നിന്റെ ഉടനെ ഒഴിയും നന്ദൻ. അതുപോലെ തന്നെ ഇപ്പൊ ഓപ്പറേഷൻ കഴിഞ്ഞ് നടക്കുന്ന ഒരാളുണ്ടല്ലോ, അവിടെ മിക്കവാറും നിന്നെ പിടിച്ച് ജയിലിടുകയും ചെയ്യും. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അതിനു മുമ്പ് അവളൊന്ന് തീരട്ടെ. വയറ്റില് മുഴയാണെന്നല്ലേ പറഞ്ഞത്? ക്യാൻസർ ആയിരിക്കും. അതുകൊണ്ട് വെള്ള പൊതച്ചെ പുറത്തേക്ക് എടുക്കൂ. ചാവട്ടെ. സൂര്യേട്ടാ, എന്തോ ടെൻഷൻ ഉണ്ടല്ലോ. മോചിതയാണ് നരനെ സഹായിച്ചത്. അതേല്ലോ, അതിനെന്താ? അല്ല, ഇത് അവര് തമ്മിൽ വീണ്ടും അടുക്കാൻ കാരണമാവോ? ഏ, മോചിത അങ്ങനെ ഒരു ക്യാരക്ടർ അല്ല. ആരെയധികം വിശ്വസിക്കണ്ടല്ലേ.
നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ല ആരും. എല്ലാവർക്കും ഉണ്ട് ചില വട്ടുകൾ. അല്ലെങ്കിൽ അവന് വിലപ്പെട്ട ഒന്ന് ദാനമായിട്ട് കൊടുക്കൂ. അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ സൂര്യേട്ട. എങ്കിലും മോചിതയും നരനും തമ്മിൽ ചേരുന്നത് അത്ര പന്തിയല്ല. അത് ഞാൻ ഭയത്തോടെ കാണുന്നത്. മറ്റാർക്കും ഇല്ലാത്ത ഭയം സൂര്യേട്ടനെന്തിന്? അലാം, മോചിത ഒരു എസ് ഐ അല്ലേ? അവനൊരു എസ് ഐയുടെ കൂട്ട് കൂടുതൽ ദോഷം ചെയ്യും. എനിക്കതിനെപ്പറ്റി ചിന്തിക്കാനേ പറ്റുന്നില്ല. സൂര്യേട്ടനേക്കാളും ഇത് ടെൻഷൻ ആവേണ്ടതും മറ്റു പലർക്കും അല്ലേ? ഓ, അതൊന്ന് പറഞ്ഞാൽ തനിക്ക് മനസ്സിലാവില്ല. എനിക്ക് സൂര്യേട്ടൻ പറയുന്നതൊന്നും പിടികിട്ടുന്നില്ല. ഈ മോചിതയും നരനുമായിട്ട് ഒന്നിക്കുന്നത് നമുക്കും ദോഷമായിട്ട് വരും ലീന. അത് ശരിക്കും ആത്മഹത്യാപരമാണ്. അതിനർത്ഥം സൂര്യേട്ടനുമായി ബന്ധപ്പെട്ട് എന്തോ ഒന്ന് നരൻ അറിയാന്നല്ലേ? അല്ല, നേരത്തെ നരനെയും നയനെയും ഒക്കെ സൂര്യേട്ടൻ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതാ വീടുമായിട്ട് അവരെ ബന്ധിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ള ആങ്ങളെയും പെങ്ങളെയും എന്തിനാ അവരുമായി ബന്ധിപ്പിക്കുന്നേ? രോഹിണിയുടെ കുടുംബം തകർന്നുകൊണ്ട് തനിക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോകുന്നത് വരെ മുന്നിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതിലൊന്നാ മോചിതയും നരനും തമ്മിലുള്ള അടുപ്പം. അവന് എന്റെ കഥകളിൽ ചിലതൊക്കെ അറിയാം. അത് പറയേണ്ടവരോട് പറഞ്ഞാൽ പിന്നെ ഒന്നിച്ചൊരു ജീവിതം ഉണ്ടാവുന്ന പോലും പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിലും ഇനി ഒന്നിച്ചൊന്നും ഇല്ലടാ. പൊരുതിക്കൊണ്ടിരിക്കുക. നീ തളർന്ന് വീഴുന്നത് വരെ അത് തുടരും. അപ്പോ മോചിതയും നരനും അടുക്കുന്നതിന്റെ അങ്കലാപ്പിലാണല്ലേ അവൻ? അത് പിന്നെ പറയണോ? അതുകൊണ്ട് അവൻ ഇപ്പൊ ശരിക്കും ഉറക്കം പോലും ഇല്ലാന്ന് മാത്രമല്ല, ഏത് നേരവും എന്തൊക്കെയോ ഭീതി കലർന്ന ചിന്തയിലാ അവൻ. അല്ല, ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് ആ റാസ്കലിനെ കൊണ്ട് എത്തിക്കണമെന്നായിരുന്നല്ലോ നമ്മുടെ ആഗ്രഹവും. അതേതാണ്ട് നടന്നുകൊണ്ടിരിക്കുക. നരനറിയാം രഹസ്യങ്ങള്. അതാണ് അവനെ അലട്ടുന്നത്. മോചിതയും നരനും തമ്മിൽ അടുത്തു കഴിഞ്ഞ പിന്നെ കഥകൾ മോചിതയുടെ കാതിൽ എത്തിക്കാൻ വേറെ ആളുകൾ വേണ്ട. അവൻ തന്നെ എല്ലാം പറഞ്ഞോളും. ടീച്ചറും നരനെ പോയി കണ്ടായിരുന്നോ? ഇല്ല. എങ്കിലൊന്ന് പോകുന്നത് നല്ലതാ. നരൻ പറയുന്നതൊക്കെ കേൾക്കാമല്ലോ. എന്നിട്ട് ശരത്തിനോട് വിവരം പറയണം. അവനെ പോയി കണ്ടെന്ന്. അപ്പൊ അവന്റെ മുഖത്തുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങള് ടീച്ചറിന് നേരിൽ കാണാം. എന്നിട്ട് നരനെ വെറുക്കുന്ന രീതിയിൽ സംസാരിക്കണം. അവൻ പറയുന്നതൊന്നും ടീച്ചർ വിശ്വസിക്കില്ല എന്ന ധാരണയെ അവനിൽ ഉണ്ടാക്കണം. അല്ലെങ്കിൽ അവൻ കിടന്ന് പുളയും. നല്ല തലച്ചോറ. അത് ഏത് രീതിയിലൊക്കെ സഞ്ചരിക്കുന്നു പറയാൻ പറ്റത്തില്ല. അച്ഛനെ അന്ന് നടക്കം കൊണ്ടുപോയത് അവനാ. അത് ശരത്തും നരനും അറിഞ്ഞുകൊണ്ടുള്ള കളിയായിരുന്നു എന്ന് ഇപ്പൊ എനിക്ക് സംശയമുണ്ട്. അതുപോലെ തന്നെ നന്ദനെ കൊല്ലാൻ നരൻ പിന്നാലെ നടന്നപ്പോ എല്ലാം അറിഞ്ഞിട്ട് നാളെ നന്ദൻ ഭീഷണിയാവാതിരിക്കാൻ മരിക്കട്ടെ എന്ന് അവൻ കരുതി കാണും. അത് ഉറപ്പാ ടീച്ചറെ. നന്ദൻ സത്യങ്ങൾ അറിഞ്ഞ നരന് ചെയ്തതുപോലെയല്ല, അവനെ ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കും. പിന്നെ ഭയം കാണാതിരിക്കൂ. അതുകൊണ്ട് നന്ദനും മരിക്കട്ടെ എന്ന് ശരത് എന്ന മനുഷ്യത്വം ഇല്ലാത്തവൻ ചിന്തിക്കും. ചിലപ്പോ അതിനുവേണ്ടി പണവും നരന് കൊടുത്തിട്ടുണ്ടാവും. ആ രഹസ്യങ്ങളൊക്കെ മോചിതയ്ക്ക് കൈമാറിക്കഴിഞ്ഞാ പിന്നെ രക്ഷയില്ലെന്ന് അവനറിയാം. ഏതായാലും ടീച്ചർ പറഞ്ഞതുപോലെ ഞാൻ നരനെ ഒന്ന് പോയി കാണട്ടെ.
രക്ഷപ്പെട്ടു അല്ലേ. ഇനി ഇവിടെ നിന്നിറങ്ങിയ ശേഷം ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആദ്യം ചെയ്യുന്നത് എന്തായിരിക്കും? വീണ്ടും എൻ്റെ അച്ഛൻ്റെ മരണമായിരിക്കും നിന്റെ മനസ്സിൽ. എന്താ നീ ഒന്നും പറയാത്ത? എന്ത് പറഞ്ഞാലും നിങ്ങൾ ആരും വിശ്വസിക്കൂല. പിന്നെന്തിനാ ഞാൻ വെറുതെ വായിട്ടളിക്കുന്നത്? നീ ശരത്തേട്ടനെ കുറിച്ച് മോശമായിട്ട് ഓരോന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും സത്യം ഉണ്ടാവും. എന്ന് വെച്ച് ഞങ്ങളെ തമ്മിൽ അകറ്റാന്ന് കരുതണ്ട. ഞാൻ അകറ്റാനൊന്നും ശ്രമിക്കുന്നില്ല, പക്ഷെ അത് അകന്ന് പൊക്കോളും. ഇത്രയ്ക്ക് അങ്ങ് തറപ്പിച്ച് പറയാൻ എന്താ കാര്യം? അതൊക്കെ അവനറിയാം. നീ എന്താ എന്റെ ശരത്തേട്ടനെ അവനെന്നൊക്കെ വിളിക്കുന്നെ? അതിനുള്ള യോഗ്യത അവനുള്ളൂ. എന്റെ ജീവിതം മാറി മറിയാമേ. ഞാനൊരുപാട് ചെറുതായി പോകും. സ്വന്തം ആങ്ങളെ സഹായിക്കാൻ പോലും മനസ്സ് കാട്ടാത്തവളെ പിന്നെ എന്ത് വിശ്വാസത്തിന്റെ പുറത്ത് നന്ദൻ കൂടെ താമസിപ്പിക്കണ്ട? നന്ദി കേട്ടവനാണെങ്കിലും അതിന്റെ ഒരു കടപ്പാട് ആ വൃത്തികെട്ടവൻ അവളോട് തോന്നും. അതുകൊണ്ട് അവൻ പരമാവധി എടുക്കാൻ ശ്രമിക്കും.